സോൾവ് ചെയ്യാനുള്ള ഒരു വീഡിയോയിലേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഷഫിൾ ചെയ്തെടുക്കാം. ഇത് ഫുൾ ഷഫിൾ ആയിട്ടുണ്ട്. ഇതെങ്ങനെ സോൾവ് ചെയ്യാന്ന് ഞാൻ ഫസ്റ്റ് കുറച്ച് മൂവ്മെന്റ്സ് പറഞ്ഞുതരാം. 6 എന്ന് പറഞ്ഞാല് റൈറ്റ്. അപ്പോൾ റൈറ്റിന്റെ ക്ലോക്ക് വൈസ് എങ്ങനെ തിരിയുന്ന അതുപോലെയാണ് റൈറ്റ് 6. പിന്നെ L എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിന്റെ ക്ലോക്ക് വൈസ് എങ്ങനെ തിരിയുന്നത് അതുപോലെയാണ് ഞാൻ പറയുമ്പോൾ തിരിക്കേണ്ടത്. പിന്നെ R' എന്ന് പറഞ്ഞാല് ആന്റി ക്ലോക്ക് വൈസ് പോലെ തിരിക്കാം, റൈറ്റിന്റെ ആന്റി ക്ലോക്ക് വൈസ് പോലെ തിരിക്കാം. പിന്നെ L' എന്ന് പറഞ്ഞാലും എല്ലിന്റെ ആന്റി ക്ലോക്ക് വൈസ് പോലെ തിരിക്കാം. പിന്നെ F, നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഭാഗമാണ് F. അപ്പൊ ക്ലോക്ക് വൈസ് പോലെ തിരിക്കുക Fന്റെ. F' എന്ന് പറഞ്ഞാല് ആന്റി ക്ലോക്ക് വൈസ് പോലെ തിരിക്കുന്നതിനാണ് പറയുന്നത്. അപ്പോൾ ബാക്ക് എന്ന് പറഞ്ഞാല് നിങ്ങൾ ഫേസ് ചെയ്യാത്ത ഭാഗമാണ് ബാക്ക്, B എന്ന് പറയുന്നത്. ഫേസ് ചെയ്യാത്ത ഭാഗമാണ് ഇത്. അപ്പോൾ B' എന്ന് പറഞ്ഞാല് നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. ഈ യെല്ലോന്റെ സെന്റർ ഉണ്ടോ, യെല്ലോന്റെ സെന്ററിന്റെ ഈ എഡ്ജ് പീസിലെല്ലാം വൈറ്റ് എത്തിക്കണം. ഈ യെല്ലോന്റെ ഓപ്പോസിറ്റ് കളർ എപ്പോഴും വൈറ്റ് ആയിരിക്കും, ബ്ലൂവിന്റെ ഓപ്പോസിറ്റ് കളർ എപ്പോഴും ഗ്രീൻ ആയിരിക്കും, റെഡിന്റെ ഓപ്പോസിറ്റ് കളർ എപ്പോഴും ഓറഞ്ച് ആയിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ യെല്ലോന്റെ അപ്പൊ എന്താണ് ഈ യെല്ലോന്റെ സെന്റർ പീസ്, ഈ എഡ്ജ് പീസിലെല്ലാം വൈറ്റ് കൊണ്ടുവരണം. അപ്പൊ വൈറ്റ് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു പ്ലസ് പോലെ കിട്ടും. അത് ഇനി ആ പ്ലസ് പോലെ കിട്ടിയാൽ ഈ വൈറ്റിന്റെ നേരെ മുകളിലത്തെ കളറൊക്കെ റെഡ് ആണ്. അപ്പൊ റെഡിന്റെ സെന്റർ ആയിട്ട് മാച്ച് ചെയ്യാം. മാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി 2 ടേൺ ബാക്കോട്ടേക്ക് കൊടുക്കാം. ഇനി ഈ ഒരു വൈറ്റ് നേരെ ബാക്ക് സൈഡിലേക്ക് പോയി. ഇനി അടുത്തത് ഈ വൈറ്റിന് മുകളിലത്തെ കളറൊക്കെ ഓറഞ്ച് ആണ്. അപ്പൊ ഓറഞ്ചിന്റെ സെന്റർ ആയിട്ട് മാച്ച് ചെയ്യാം. ഓറഞ്ചിന്റെ സെന്റർ ആയിട്ട് മാച്ച് ചെയ്തു. ഇനി നേരത്തെ വൈറ്റ് എങ്ങനെയാണ് 2 ബാക്കോട്ടേക്ക് ടേൺ ചെയ്തിട്ട് കൊണ്ടുപോയത് അതേപോലെ നമ്മൾ 2 ടേൺ ബാക്കോട്ടേക്ക് കൊടുക്കാം. ഇനി അടുത്ത കളറൊക്കെ ബ്ലൂ ആണ്. അപ്പൊ ബ്ലൂവിന്റെ സെന്ററിലേക്ക് ഓൾറെഡി മാച്ച്ഡ് ആണ്. അപ്പൊ അത് നമ്മൾ എന്താക്കുക, ജസ്റ്റ് ഒന്ന് 2 ടേൺ കൊടുത്ത് ബാക്കോട്ടേക്ക് ആക്കിയുണ്ട്. ഇനി അടുത്തത് ഈ വൈറ്റിന്റെ മുകളിലത്തെ കളറൊക്കെ ഗ്രീൻ ആണ്. അപ്പൊ ഗ്രീനിന്റെ സെന്റർ ആയിട്ട് മാച്ച് ചെയ്യാം. ഇതാ മാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതും 2 ടേൺ കൊടുത്തിട്ട് ബാക്കോട്ടേക്ക് ആക്കാം. ഇനി നമ്മൾ യെല്ലോന്റെ ഭാഗം നോക്കണ്ടേ. ഇനി അടുത്തത് യെല്ലോന്റെ നേരെ ഓപ്പോസിറ്റ് കളർ വൈറ്റ് ആണ് നോക്കണ്ടേ. അപ്പൊ ഈ വൈറ്റ് നമ്മ നേരത്തെ യെല്ലോന്റെ എഡ്ജ് പീസിലെല്ലാം വൈറ്റ് കൊണ്ടുവന്നതെല്ലാം നേരെ ഈ വൈറ്റിന്റെ സെന്ററിൽ തന്നെ എത്തും. അപ്പൊ ആടെ ഒരു പ്ലസ് ആയിട്ട് നമുക്ക് കിട്ടും. പ്ലസ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെയും അത് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ ഇനി അടുത്ത് നമുക്കിനി കോർണർ പീസസ് ആണ് സെറ്റ് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ കോർണർ പീസ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ വൈറ്റ് താഴെയാക്കിയിട്ട് പിടിക്കണം. ഇനി ഫസ്റ്റ് ലെയർ നമ്മൾ കൈ വെച്ച് നോക്കുക, എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ. ഇതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഈ വൈറ്റിന്റെ ഓപ്പോസിറ്റ് കളറൊക്കെ ഓറഞ്ച് ആണ്. അപ്പൊ ഓറഞ്ചിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്യാം. ഇതാ ഓറഞ്ചിന്റെ സെന്ററായിട്ട് മാച്ച് ചെയ്തു. ഇനി അടുത്തത് ഈ കോർണർ നമുക്ക് ഇവിടെ കൊണ്ടുവരണം. അതിനായിട്ട് ഇത് ഇങ്ങോട്ടേക്ക് തിരിക്കുക, ഇത് ഇങ്ങനെ താഴോട്ടേക്ക് തിരിക്കുക. ആ ഒരു കോർണർ നമുക്ക് ശരിയായി കിട്ടി. ഇനി അടുത്തത് നോക്കാം. ഫസ്റ്റ് ലെയറിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ നോക്കാം. ഇതാ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ വൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് കളറൊക്കെ റെഡ് ആണ്. റെഡിന്റെ സെന്ററായിട്ട് മാച്ച് ചെയ്യാം. റെഡിന്റെ സെന്ററായിട്ട് മാച്ച് ചെയ്തു. അതേപോലെ നേരത്തെ ചെയ്ത സ്റ്റെപ്സ് തന്നെ ചെയ്യാം. ഈ 2 കോർണർ ശരിയായി കിട്ടി. ഇനി ഇവിടെയാണ് ശരിയായി കിട്ടുന്നത്. അപ്പൊ ഇവിടെ തന്നെ ഉണ്ട് ആ വൈറ്റ്, ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് വീട്ടിലേക്ക് എവിടെയെങ്കിലും കൊണ്ടുവരാന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് തിരിച്ച് അത് താഴോട്ടേക്ക് ആക്കാം. ഇനി ഇത് ഇവിടെ എത്തി. ഇനി ഈ വൈറ്റിന് നേരെ ഓപ്പോസിറ്റ് കളറൊക്കെ ഗ്രീൻ ആണ്. അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്രീനിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്യാം. ഗ്രീനിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്തിട്ട് ഈ വൈറ്റ് കോർണർ ഇവിടെ കൊണ്ടുവരാം. ഇപ്പൊ 3 കോർണർ നമുക്ക് ശരിയായി കിട്ടി. ഇനി അടുത്തത് ഈ ഒരു കോർണറേ ഉള്ളൂ. അത് ഫസ്റ്റ് ലെയറിലുണ്ടോ നോക്കാം. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്.
ആ വൈറ്റിന് നേരെ ഓപ്പോസിറ്റ് കളർ ആക്കാം. ബ്ലൂ ആണ്. അപ്പൊ ബ്ലൂവിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്യാം. ബ്ലൂവിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്തു. ഇനി ഇങ്ങോട്ടേക്ക് ഇതാക്കിയിട്ട് നമുക്ക് വൈറ്റ് നമ്മ എല്ലാം ചെയ്തിട്ട് വൈറ്റ് ഫസ്റ്റ് നമുക്ക് ഷെയ്ഡ് ചെയ്യും. നമ്മ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വൈറ്റ് ഫുൾ ആക്കിയിട്ട് കിട്ടും. അപ്പൊ വൈറ്റ് ഫുൾ ആയി കിട്ടിയാല് വൈറ്റ് ഫുൾ ശരിയാക്കി കഴിഞ്ഞാല് നമുക്ക് ഫസ്റ്റ് ലെയർ എപ്പോഴും ഫുൾ ആയി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് എന്തോ ആയിക്കൊണ്ടായിരിക്കും കിട്ടാത്തത്. അപ്പൊ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഇനി സെക്കൻഡ് ലെയർ ആണ് ഫുൾ ആക്കേണ്ടത്. അപ്പൊ സെക്കൻഡ് ലെയർ ഫുൾ ആക്കുമ്പോൾ വൈറ്റ് അടിഭാഗവും യെല്ലോ എപ്പോഴും മുകളിൽ പിടിക്കണം. അപ്പൊ ഈ എഡ്ജ് പീസിൽ യെല്ലോ ഇല്ലാത്ത ഭാഗം നോക്കാം. ഇവിടെ യെല്ലോ ഉണ്ട്, അതപ്പോ നമുക്കത് എടുക്കാൻ പറ്റൂല. ഇവിടെയും യെല്ലോ ഉണ്ട്, ഇവിടെ യെല്ലോ ഇല്ല. അപ്പൊ ഈ യെല്ലോ ഇല്ലാത്ത കളർ ഏതാ നോക്കാം, റെഡ്. അപ്പൊ റെഡിന്റെ സെന്ററിലേക്ക് ആദ്യം നമ്മൾ മാച്ച് ചെയ്യാം. അപ്പൊ ഈ റെഡ് ഗ്രീനും എഡ്ജ് പീസ് ഇവിടെയാ വേണ്ടത്. അപ്പൊ ഇവിടെ എത്തിക്കാന് നമുക്ക് കുറച്ച് ഇക്വേഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂവ്മെന്റ്സ് R' അതെല്ലാം ഇനി അടുത്തത് വരുന്നത്. അപ്പൊ ഈ റെഡും ഗ്രീനും നമുക്ക് ഇവിടെ എത്തിക്കാന് നമ്മൾ ഫസ്റ്റ് ഗ്രീന് ഏതാ ഭാഗം നോക്കാം, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ നോക്കാം. അപ്പൊ ഇവിടെ വന്നിട്ടുള്ളത് റൈറ്റ് ആണ്. അപ്പൊ റൈറ്റിന്റെ ഇക്വേഷൻ എന്ന് പറയുമ്പോ R'. ഇനി നമ്മ ഈ ഇക്വേഷൻ ചെയ്ത പാട് നമ്മ ആദ്യം ചെയ്യേണ്ടത് ഈ വൈറ്റ് കോർണർ ഇവിടെ ആക്കുന്നതാണ്. അപ്പൊ ഈ വൈറ്റിന്റെ ഓപ്പോസിറ്റ് കളർ ഒക്കെ ഗ്രീൻ ആണ്. അപ്പൊ ഗ്രീനിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്യാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ഈ വൈറ്റ് ഇവിടെ എത്തിക്കാം. ഇവിടെ ഉണ്ടായ റെഡും ഗ്രീനും ഈ എഡ്ജ് പീസിലേക്ക് എത്തി. ഇനി അടുത്തത് നോക്കാം. യെല്ലോ ഇല്ലാത്ത ഭാഗം ഇവിടെ ഉണ്ട്. യെല്ലോ ഇല്ലാത്ത ഭാഗമാണ് ഇനി അടുത്തത് നമുക്ക് കണ്ടെടുക്കേണ്ടത്. ഇവിടെ യെല്ലോ ഉണ്ട്, പിന്നെ ഇവിടെയും യെല്ലോ ഉണ്ട്, ഇവിടെയും ഉണ്ട്, ഇവിടെ ഇല്ല. അപ്പൊ ഈ കളർ ഏതാന്ന് നോക്കാം. ഓറഞ്ച് ആണ്. അപ്പൊ ഓറഞ്ചിന്റെ സെന്ററിലേക്കായിട്ട് മാച്ച് ചെയ്യാം. ഓറഞ്ചിന്റെ നേരെ മുകളിലത്തെ കളറൊക്കെ ഗ്രീൻ ആണ്. അപ്പൊ ഗ്രീന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ നോക്കാം. അപ്പൊ ലെഫ്റ്റ് ആണ്. അപ്പൊ ലെഫ്റ്റിന്റെ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ റൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. U', L', U', L. അപ്പൊ നേരത്തെ ചെയ്ത പോലെ വൈറ്റ് കോർണർ ആദ്യം സെറ്റ് ചെയ്യുക. അപ്പൊ വൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് കളറൊക്കെ ഗ്രീൻ ആണ്. അപ്പൊ ഗ്രീനിന്റെ സെന്ററിലേക്ക് മാച്ച് ചെയ്യാം. ഇനി ഇത് വൈറ്റ് ഇവിടത്തേക്ക് ആക്കാം. അപ്പൊ ഇവിടെ ഉണ്ടായ ഓറഞ്ചും ഗ്രീനും ഇവിടത്തേക്ക് എത്തി. ഇനി നമ്മൾ സെക്കൻഡ് ലെയർ ഫുൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ യെല്ലോ ആണ് ഫുൾ ആക്കേണ്ടത്. ആദ്യം നമുക്ക് പ്ലസ് ആക്കേണ്ടത് യെല്ലോ. അപ്പൊ പ്ലസ് ആയി കിട്ടിയാലേ നമുക്ക് കോർണർ ശരിയാക്കാൻ കഴിയും. അപ്പൊ പ്ലസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് പ്ലസ് ആക്കുമ്പോൾ ഇങ്ങനെ വരും, ലൈനായിട്ട് വരും. പിന്നെ ഈ യെല്ലോ ഇവിടെ വരും, ഇങ്ങനെ ആയിട്ട് വരും. പിന്നെ ഈ ഒറ്റൊരു സെന്റർ മാത്രമായിട്ട് വരും. അപ്പൊ എന്താണ്, എങ്ങനെ വന്നാലും ഒരേ ഇക്വേഷൻ തന്നെ ചെയ്യണ്ടേ. അപ്പൊ ഇങ്ങനെ വന്നാല് F R U R' U' F. ഇതാ നമുക്ക് പ്ലസ് ആയിട്ട് കിട്ടി. ഇനി പ്ലസ് ഇനി നമ്മൾ യെല്ലോ കോർണറാണ് ശരിയാക്കേണ്ടത്. അപ്പൊ യെല്ലോ കോർണർ ശരിയാക്കുമ്പോൾ നമുക്ക് ഈ ഓൾറെഡി ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെറും പ്ലസ് ആയിട്ട് കിട്ടാം. അന്നേരം ഈ ഒരു ഇക്വേഷൻ തന്നെ ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒറ്റ ഒന്ന് വന്നാല് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ആയിട്ട് പിടിക്കാം. അപ്പൊ നിങ്ങൾ ഒറ്റൊരു കോർണർ മാത്രല്ല, ഇവിടെയിൽ കിട്ടും. അന്നേരം ബാക്കി വരുമ്പോ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇനി അടുത്ത ഇക്വേഷൻ ചെയ്യാം. R U R' U R U2 R'. ഈ ഇക്വേഷൻ ഞാൻ ഇപ്പൊ പറഞ്ഞ ഇക്വേഷന് യെല്ലോ കോർണർ സെറ്റ് ചെയ്യാനുള്ള ഇക്വേഷനാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി അടുത്തത് യെല്ലോ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാല് ഇപ്പം ഇതേപോലെ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് കളറ് കോർണർ പീസ് രണ്ടെണ്ണം സെയിം ആയിട്ട് കിട്ടും. അതാണ് ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി അടുത്തതും വലിയ ഇക്വേഷൻസ് ആണ് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ ഹെഡ്ലൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും
ഈ ഹെഡ്ലൈറ്റ് വന്ന ഭാഗം നമ്മളെ ബാക്ക് സൈഡ് ആയിട്ട് പിടിക്കാം. ബാക്ക് സൈഡ് ആയിട്ട് പിടിച്ചിട്ട് ഇനി നമുക്ക് ഇക്വേഷൻ വരാം. r dash f r dash b2 r f dash r dash b2 r2. അപ്പൊ എല്ലായിലും ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാർ ഓൺ ബാക്കാ കിട്ടണം. ബാർ ഓൺ ബാക്ക് എന്ന് പറഞ്ഞാല് ഒരു കളർ നമുക്ക് ഫുൾ ആയിട്ട് കിട്ടും. അപ്പൊ ഇവിടെ ഫുൾ ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു കളറ് ബാർ ഓൺ ബാക്ക് എന്ന് വിചാരിച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇനി അടുത്തത് ബാർ ഓൺ ബാക്കിന്റെ ഇക്വേഷൻ ചെയ്യാം. അപ്പം r u dash r u r u r u dash r dash u dash r2. ഇനി നമുക്ക് ബാർ ഓൺ ബാക്ക് കിട്ടിയാ നോക്കാം. ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ബാക്ക് സൈഡ് ആയിട്ട് പിടിച്ചിട്ട് നമ്മ ഒന്നും കൂടി ആ ഇക്വേഷൻ തന്നെ ചെയ്യാം. അപ്പൊ 1-2 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കളർ ഫുൾ ആയിട്ട് കിട്ടും. അപ്പൊ r u dash r u r u r u dash r dash u dash r2. നമ്മളെ റുബിക്സ് ക്യൂബ് ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടിട്ട് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും എല്ലാവർക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും ഞാൻ പുതിയ വീഡിയോസ് ആയിട്ട് ഇനിയും വരും. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.